നാളെ മരിച്ചു കഴിയുമ്പോ അല്ലാഹുവേ എന്റെ ഉമ്മാക്ക് എന്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണമേ എന്ന് ദുആ ചെയ്യുന്ന മക്കളെ നമുക്ക് വേണം. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. നിങ്ങൾ പറയണേ, പ്രാർത്ഥിക്കണേ, അല്ലാഹുവേ എൻ്റെ മാതാവിനോട് പിതാവിനോട് പടച്ചവനെ നീ കരുണ കാണിക്കണമേ, അവര് എന്നോട് കൊച്ചുപ്രായത്തിൽ എന്നോട് കരുണ ചെയ്ത പോലെ. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരായത്ത് കൂടെ ഓതുകയാണ്. വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയാ. അല്ലാഹു നിങ്ങളോട് കണിശമായും നിർദ്ദേശിക്കുകയാണ്, ആരാധന അല്ലാഹുവിന് മാത്രമാണ് നിങ്ങൾ നിർവഹിക്കേണ്ടത്. പിന്നെ പറഞ്ഞു, വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കളോട് നന്മ ചെയ്യണമേ. ഉമ്മയോ ഉപ്പയോ രണ്ടുപേരുമോ അല്ലെങ്കിൽ ഒരാളോ അവരുടെ വാർദ്ധക്യ സമയത്ത് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ അവർക്ക് അവസരമുണ്ടായാൽ. വാർദ്ധക്യം വരുമ്പോൾ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. വാർദ്ധക്യം വരുമ്പോൾ ആവർത്തനം ഒരു സ്വഭാവമായിരിക്കും. വാർദ്ധക്യം വരുമ്പോൾ കണ്ടതിനും പിടിച്ചതിനും കുറ്റം പറയും. വാർദ്ധക്യം വരുമ്പോൾ എന്തുപകാരം ചെയ്താലും അത് മറക്കും അവര്. വാർദ്ധക്യം വരുമ്പോൾ വാക്കുകൾക്ക് ലൈസൻസ് ഇല്ലാതെയാകും. നിന്റെ ഉമ്മയാണ് ഉപ്പയാണ് സദയം പുറത്തു കൊടുക്കണേ എന്നല്ലാഹു പറഞ്ഞുകൊണ്ട് പറയാണ്. നിന്റെ ഉമ്മയോട് ഉപ്പയോട് ഛേ എന്നൊരു വാക്ക് പോലും നീ പറഞ്ഞു പോവല്ലേ. ഛേ എന്തായി പറയുന്നത്, അങ്ങനെ പോലും പറയല്ലേ. നിന്റെ ഉമ്മയെ നിന്റെ ഉപ്പയെ നിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുതേ, അല്ലാഹുവിന്റെ ആഹ്വാനമാണ്. നിങ്ങൾക്കവരെ നോക്കാൻ കഴിയുമോ? നിങ്ങളുടെ വീട്ടിലവരെ പരിപാലിക്കണം. ഒരു നിലക്കും നിങ്ങൾക്ക് കഴിയില്ലെങ്കിലാണ് ഒരു നഴ്സിനെ ഏൽപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ഒരു വൃദ്ധസദനത്തിൽ ഏൽപ്പിക്കുന്നത്. അല്ലാഹുവിൻ നിങ്ങൾക്ക് നൽകിയ സ്വർഗ കവാടമാണിത്, അത് നഷ്ടപ്പെടുത്തരുതേ. വഖുല്ലഹുമാ ഖൗലൻ കരീമാ, അവരോട് മാന്യമായ വാക്കുകളെ നിങ്ങൾ പ്രയോഗിക്കാവൂ. അവരെ ഇഷ്ടപ്പെടുന്ന പേര് കൊണ്ടേ വിളിക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ ഉമ്മയോട് ഉപ്പയോട് കാരുണ്യം കാണിക്കണമേ, നിങ്ങളുടെ റഹ്മത്തിന്റെ ചിറക് അവർക്ക് വേണ്ടി താഴ്ത്തിക്കൊടുക്കണമേ. നിങ്ങൾ പറപറക്കുന്നവരായിരിക്കാം, നിങ്ങൾ തിരക്ക് പിടിച്ച ജീവിതത്തിലായിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഉമ്മാക്കുപ്പാക്ക് നിങ്ങൾ നിങ്ങളുടെ കരുണയുടെ ചിറക് താഴ്ത്തിക്കൊടുക്കണമേ. വഖുൽ, നിങ്ങൾ പറയണം, റബ്ബിർഹംഹുമാ, എൻ്റെ രക്ഷിതാവേ എൻ്റെ ഉമ്മയോട് ഉപ്പയോട് കരുണ കാണിക്കണമേ. കമാ റബ്ബയാനീ സഗീറാ, ഞാനൊരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ എന്നോട് കാണിച്ച കരുണ പോലെ എൻ്റെ ഉമ്മയോട് ഉപ്പയോട് കരുണ കാണിക്കണമേ എന്ന് നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ നമ്മളോട് സൂറത്തുൽ ഇസ്റാ